അങ്ങനെ ഓഷോ തപോവനിൽ എത്തിയിരിക്കുകയാണ്. കുന്നിൻ്റെ മുകളിലാണ്. ഒരുപാട് കിലോമീറ്റർ, 5 കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് ബൈക്കിൽ. നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഓഷോ രജനീഷിനെ കുറിച്ചിട്ടാണ്. ഈ ഓഷോ രജനീഷിന് ഒരുപാട് പേരുകളുണ്ട്. നിയോ സന്യാസി, സെക്സ് ഗുരു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകളുണ്ട്. ഓഷോ രജനീഷ് ആക്ച്വലി ഇന്ത്യന്നാണ്. പക്ഷെ നേപ്പാളിന് അദ്ദേഹത്തിന് ഒരു തപോവനുണ്ട്, ഓഷോ തപോവൻ. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഓഷോ തപോവനിലേക്കാണ് പോകുന്നത്. ഓഷോ തപോവനിൽ അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവലേഴ്സ് ഒന്നും പോകാറില്ല. കാരണം അവിടേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടാണ് മെയിൻ കാരണം. എങ്ങനെ ഓഷോ തപോവനിൽ എത്തിപ്പെടാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ലെറ്റ്സ് സ്റ്റാർട്ട് ദി എപ്പിസോഡ്. ഹോപ്പ് എവറിബഡി ഈസ് ഹാപ്പി ആൻഡ് ഹെൽത്തി. നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഓഷോ തപോവനിലാണ് പോകുന്നത്. അതായത് രജനീഷിൻ്റെ നേപ്പാളിലെ ആശ്രമമാണ് ഓഷോ തപോവൻ എന്ന് പറയുന്നത്. തമിഴിൽ നിന്ന് എങ്ങനെ പോകാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ രാംജി അങ്കിള് ഉണ്ടല്ലേ, ഈ രാംജി അങ്കിള് എന്നോട് പറഞ്ഞു അവിടെ ആക്കിത്തരാം. അവിടെയല്ല, ക്യാ ബോലാ ഉസ്കോ, ബാലാജു ചോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് ബസ് കിട്ടും. ഒരു കാട്ടിനുള്ളിലാണ് ഈ ഓഷോ തപോവൻ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഏ ബോലോ, ഏ ക്യാ ഹേ? വിഷ്ണുമതി. ക്യാ ഹുവാ? ദുർഗതി. ഞാൻ കളിയാക്കി ചിരിച്ചല്ല കേട്ടോ, ആ പ്രാസം കേട്ടപ്പോൾ ചിരിച്ചു പോയതാ. ഡിവോട്ടിയാണ്. കിतना साल हो गया? 19 साल. 9 വർഷം. 9 years. 19. സത്യം പറഞ്ഞാൽ ഓഷോ ഡിവോട്ടി കൂടിയായിട്ടുള്ള ഈ അങ്കിളിനെ പരിചയപ്പെടാൻ പറ്റിയത് വലിയൊരു സന്തോഷമായി. കാരണം ഞാൻ സ്റ്റേ ചെയ്യുന്ന തമിഴ് സ്ട്രീറ്റിൽ നിന്ന് ബാലാജു ചൗക്കിലേക്ക് 2 കിലോമീറ്റർ ഉണ്ട്. അത്രയും നേരം ഒരു ഓഷോ ഡിവോട്ടിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. വഴിയിലുടനീളം അദ്ദേഹം പറഞ്ഞത് ഓഷോനെ കുറിച്ചിട്ടാണ്. ആരാണ് ഈ ഓഷോ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ സെക്സ് ഗുരു എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരുപാട് കൺസ്പിറസി തിയറീസ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്? എന്തുകൊണ്ട് അദ്ദേഹം ഇത്ര ചെറുപ്പത്തിൽ മരിച്ചു? എന്തുകൊണ്ട് ഗവൺമെൻറ്റും മറ്റ് പൊളിറ്റീഷ്യൻസിനും അദ്ദേഹത്തിനെ ഒരു ശത്രുവായിട്ട് കണ്ടു, അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റീൻ്റെ ശത്രുവായിട്ട് ആളുകളുടെ ഇടയിൽ ഇത്രയും കോൺട്രോവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഗുരുവായിട്ട് എന്തുകൊണ്ട് ഓഷോ മാറി? മധ്യപ്രദേശിൽ ജനിച്ചിട്ടുള്ള ഓഷോ പണക്കാരുടെ ഗുരു എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് 98 റോൾസ് റോയ്സ് കാറുകളുണ്ടായിരുന്നു. സോ ഒരിക്കൽ ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ട് ഈ 98 റോൾസ് റോയ്സ് വിറ്റിട്ട് പാവങ്ങൾക്ക് കൊടുത്തുവിടാമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം, ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല, മാത്രമല്ല ഒരുപാട് സ്വാമികൾ ഇവിടെ പാവപ്പെട്ടവരെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, സോ ആരെങ്കിലുമൊക്കെ പണക്കാരെ ഹെൽപ്പ് ചെയ്യാനും വേണ്ടേ എന്ന ഒരു കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ് ഓഷോ നൽകിയത്. മധ്യപ്രദേശിലെ ഒരു ജെയിൻ ഫാമിലിയിൽ ഒരു വസ്ത്ര വ്യാപാരിയുടെ 11 മക്കളിൽ ഒരുവനായിട്ട് രജനീഷ് എന്ന പേരിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് അദ്ദേഹത്തിന് തന്നെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഭഗവാൻ ഓഷോ എന്നായിരുന്നു. പക്ഷേ രാംജി അങ്കിൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇവിടെ നേപ്പാളിൽ വരുന്ന ഒരു ടിപ്പിക്കൽ ടൂറിസ്റ്റ് ഒരിക്കലും പോവാത്ത ഒരു സ്പോട്ടാണ് ഈ ഓഷോ തപോവൻ. എന്തിനാണ് ഞാൻ ഓഷോ തപോവനിൽ പോകുന്നതെന്നുള്ളത്, അതിനുള്ള ഉത്തരം ഞാൻ ഓഷോ തപോവനിൽ പോയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഞാൻ ഓഷോൻ്റെ ടീച്ചിങ്സ്, ടെക്സ്റ്റുകൾ, വീഡിയോസ്, ബുക്സ് ഒക്കെ വായിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കേണ്ട 10 ഇരട്ടിയാണ് ഈ ഒരു അരമണിക്കൂർ യാത്രയിൽ ഭയങ്കര കോയിൻസിഡൻ്റ് ആയിട്ട് ഞാൻ ഓഷോ തപോവൻ നേപ്പാളിലേക്ക് പോകുമ്പം ഈ ഒരു അങ്കിള് എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിനൊരു 70% നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നടന്ന് സമയം പോയതറിഞ്ഞില്ല. നമ്മൾ ബാലാജു ബൈപ്പാസിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഓഷോ തപോവൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന നാഗാർജുന ഹില്ലിലേക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ബസ്സിൻ്റെ ടൈമിങ് വൈകിട്ടാണ്. സോ എനിക്ക് നേരത്തെ പോയിട്ട് ഡൗൺ ഹിൽ ചെയ്യും വേണം. ഞാൻ ടാക്സിയും അന്വേഷിച്ച് ഭയങ്കര റേറ്റ്. ഇനി എന്താ ചെയ്യാമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തെങ്കിലും ഓപ്ഷൻ കണ്ടുപിടിക്കാം. ഈ ബാക്കിൽ കാണുന്ന അങ്കിള് ഓഷോ തപോവനിലേക്ക് വേറെന്തോ ആവശ്യത്തിന് വേണ്ടി പോയിരുന്നു. അപ്പം ഞാനും കൂടി വന്നോട്ടെ വെച്ചപ്പം ഓക്കെ പറഞ്ഞു. എന്തായാലും മറ്റേത് ടാക്സി അവർ പറയുന്നത് 400 രൂപയൊക്കെയാണ് പറയുന്നത്. അത് കുറച്ച് എക്സ്പെൻസീവാണ്. ബസ്സാണെങ്കിൽ ഇല്ലേന്ന് ആകെ കുടുങ്ങിപ്പോയി. കാരണം ഓൾമോസ്റ്റ് ഒരു 4 കിലോമീറ്ററിൻ്റെ മുകളിൽ നടന്നിട്ടാണ് വരുന്നത്. നമ്മൾ ഈ പോകാൻ പോകുന്ന അങ്കിൾ എന്ന് പറയുന്നൊരു എക്സ് സർവീസ് മാൻ ആണ്. മൂപ്പര് ഒരുപാട് വർഷം ആർമിയിലിരുന്ന് മൂപ്പർക്ക് നാഗാർജുന ഹില്ലിൽ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, ഫാമിംഗ് ഉണ്ട്. അപ്പോൾ വീക്ക്ലി അവിടേക്ക് പോകും. ഇന്ന് ഫോർച്ചുനേറ്റ്ലി പോകുമ്പം മൂപ്പരെ പരിചയപ്പെടാൻ പറ്റുകൊണ്ട് മൂപ്പരെ കൂടെ പോകാം. മൂപ്പര് ബൈക്ക് തിരിച്ചു നോക്ക്. മൂപ്പര് ഭയങ്കര സ്കിൽഡാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും അങ്ങോട്ടുള്ള ജേണി അടിപൊളിയായിരിക്കും തോന്നുന്നു കേട്ടോ. ഓഷോ തപോവനിലേക്കുള്ള യാത്രയാണ്. ഇതൊരു കാടാണ്, ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. അപ്പം മൂപ്പര് ഹെൽപ്പ് ചെയ്തുകൊണ്ട് മൂപ്പരെ
പോകാൻ പറ്റി. സംഭവം നമ്മുടെ കിഷോർ സാറ് റിട്ടയേർഡ് സീനിയർ സിറ്റിസൺ ആണെങ്കിലും മൂപ്പര് റൈഡിങ് കണ്ടു കഴിഞ്ഞാൽ പൊളിയാട്ടോ. ബാക്കിൽ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം മൂപ്പര് അത്രയും സ്പീഡിലാണ് പോകുന്നത് ഈ ചുരം കയറുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. മിക്കവാറും അവിടെ ഭയങ്കര തണുപ്പായിരിക്കും. ഞാനാണെങ്കിൽ ജാക്കറ്റ് എടുത്തിട്ടില്ല. വെറും 4 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ 4 കിലോമീറ്റർ ഈ തണുപ്പിൽ എൻ്റെ ഇതുവരെയുള്ള വിദേശ യാത്രാ അനുഭവങ്ങളിൽ ഞാൻ ഇത്രയധികം എൻജോയ് ചെയ്തിട്ട് ഒരു ബൈക്കിൻ്റെ പുറത്ത് ഫസ്റ്റ് ടൈമാണ്. നാഗാർജുന ഹിൽസ് എന്ന് പറയുന്നത് 2000 മീറ്റർ ഓൾട്ടിറ്റ്യൂഡിലാണ്. നമ്മുടെ നാട്ടിലെ ഊട്ടീൻ്റെ ഒരു ലെവൽ വരും. ആ ഹില്ലിലാണ് നമ്മുടെ ഓഷോ തപോവൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. തപോവൻ എന്ന് പറയുന്നത് ഒരു മെഡിറ്റേഷൻ പോയിന്റിന് പറയുന്ന പേരാണ് തപോവൻ എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാഗാർജുന ഹില്ല്. നമ്മളിപ്പം പോകുന്നത് ഓഷോ തപോവനിലേക്കാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് ഹൈക്കിംഗ് ട്രയൽ അവൈലബിൾ ആണ്. മണിക്കൂറുകളോളം ഹൈക്ക് ചെയ്തിട്ട് നാഗാർജുന ഹില്ലിൻ്റെ മുകളിൽ പോകാനും പറ്റും. 1970s അതായത് കൗണ്ടർ കൾച്ചറിൻ്റെ ഹിപ്പി കൾച്ചറിൻ്റെ സമയത്ത് ഇന്ത്യയിൽ നിന്ന് പോയിട്ട് എക്സ്ട്രീംലി കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള നമ്മുടെ ഓഷോ അമേരിക്കയിൽ ഒറിഗോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു കമ്മ്യൂൺ ഉണ്ടാക്കി. കമ്മ്യൂൺ എന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി. അവിടെ അവരുടേതായിട്ടുള്ള റൂൾസും റെഗുലേഷൻസും ഒക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പോണ്ടിച്ചേരിയിൽ ഓറ വില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അതുപോലത്തെ ഒരു സെറ്റപ്പ് US ഉണ്ടാക്കി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പല പ്രശ്നങ്ങൾ കാരണം തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ ഉള്ള ഓഷോൻ്റെ നേപ്പാളിലെ തപോവൻ എങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ ആ ബൈക്കിൽ യാത്ര ചെയ്യുമ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഫുള്ള്. ഇനി ഈ ഓഷോൻ്റെ ആശ്രമത്തിൽ അവർ എൻട്രി അനുവദിക്കുമോ? അവിടുത്തെ കൾച്ചർ എന്താണ്? കാരണം ഓഷോ ആശ്രമത്തിന് കയറുന്നതിന് മുമ്പ് HIV ടെസ്റ്റും അതുപോലെ തന്നെ കോവിഡ് ടെസ്റ്റൊക്കെ നടത്തേണ്ടി വരും. കോവിഡ് ടെസ്റ്റ് ഇപ്പോൾ വന്നാണ്. മാത്രമല്ല കോവിഡ് ആയതുകൊണ്ട് ഇനി എൻട്രി സമ്മതിക്കുമോ? അവിടുത്തെ അന്തേവാസികളുടെ രീതികളൊക്കെ എന്തൊക്കെയാണ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആക്ച്വലി പൂനെയിൽ അവരുടെ ഒരു ആശ്രമമുണ്ട്. അത് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ആശ്രമമാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് മുംബൈ പോലീസൊക്കെ പലപ്പോഴും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തായിരിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇതൊക്കെയാണ് ബൈക്കിൽ പോകുമ്പം എൻ്റെ മനസ്സിൽ. അതിൻ്റെ ഇടയിലാണ് ഞാൻ കിഷോറിൻ്റെ സ്കില്ലും കാണുന്നുണ്ട്. കാരണം അത്രയും സ്പീഡിലാണ് കേട്ടോ ഈ കിഷോർ പോകുന്നത്. മേ ബി അദ്ദേഹം എല്ലാ വീക്കിലും ഈ മല കയറുന്നതുകൊണ്ട് ഹീസ് വെരി മച്ച് യൂസ് ടു ഇറ്റ്. കയറ്റം കയറുന്തോറും ടെറൈൻസ് മാറുന്നുണ്ട്. റോഡിൻ്റെ സ്ഥിതി മോശമായി വരുന്നുണ്ട്. അത് ശരിക്കും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും. ഒരു ഹാൻഡിലും ഇല്ലാതെ ഇത്രയും വലിയ ലഗേജും ക്യാമറയൊക്കെ ആയിട്ടാണ് ഞാൻ ബാക്കിലിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മൂപ്പരൊന്ന് ഫോഴ്സ്ഫുള്ളി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ തെറിച്ചു പോകും. പക്ഷേ ഇതുവരെ സോഫാർ മൂപ്പർ അത്രയും കെയർഫുള്ളായിട്ടാണ് ഓടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓടിച്ച് മൂപ്പർക്ക് പഴക്കം ചെന്നുപോയി. അങ്ങനെ 4 കിലോമീറ്റർ കിഷോർ സാറിൻ്റെ കൂടെയുള്ള സാഹസികമായ യാത്രക്കിടവിൽ നമ്മൾ ഓഷോ തപോവനിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ബൈക്കിൽ സഹായിച്ചു. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച് സാർ. അങ്ങനെ ഓഷോ തപോവനിൽ എത്തിയിരിക്കുകയാണ്. കുന്നിൻ്റെ മുകളിലാണ്. ഒരുപാട് കിലോമീറ്റർ 5 കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് ബൈക്കിൽ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഓഷോ തപോവനിൽ എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ? സോ ഓൺ ദാറ്റ് നോട്ട് നമ്മൾ ഓഷോ തപോവനിൽ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ഓഷോ തപോവനിലെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അണ്ടിൽ ദെൻ സ്റ്റേ ട്യൂൺഡ്.